ഏഴിമല നേവൽ അക്കാദമിക്കു വേണ്ടി കുടിയിറങ്ങേണ്ടി വന്ന കുടുംബങ്ങൾ നാലു പതിറ്റാണ്ടിനിപ്പുറവും ദുരിതത്തിലെന്ന് ആക്ഷേപം. കുന്നരു പരുത്തിക്കാട്ടെ കലശക്കാരൻ രാഘവന്റെ ജീവിതം കുടിയൊഴിപ്പിക്കലിന്റെയും പുനരധിവാസത്തിന്റെയും അശാസ്ത്രീയതയ്ക്ക് ഉത്തമ ദൃഷ്ടാന്തമാണ്. ഇത് ഏതെങ്കിലും കാട്ടിലൂടെയുള്ള ഇടവഴിയല്ല, മറിച്ച് ഒരു വീട്ടിലേക്കുള്ള വഴിയാണ്. ചെങ്കുത്തായ സ്ഥലത്ത് ഉരുടൻ പാറക്കല്ലുകൾ നിറഞ്ഞ് എത്ര ആരോഗ്യമുള്ള ആൾക്കും എളുപ്പത്തിൽ നടന്നുപോകാൻ സാധിക്കാത്ത വഴി. ഇതാണ് കലശക്കാരൻ രാഘവേട്ടന് വീട്ടിലേക്കുള്ള വഴി. ദുർഘടമായ വഴി നടന്നു തീർത്താൽ രാഘവേട്ടനും ഭാര്യ പാർവമ്മയും താമസിക്കുന്ന വീട്ടിലെത്താം. പ്രായാധിക്യത്താൽ വീട്ടിൽ നിന്നും മുറ്റമെന്ന് പറയാവുന്ന സ്ഥലത്തേക്ക് പടികളിറങ്ങാൻ പോലും കഴിയാത്തവരാണ് രാഘവേട്ടനും പാർവമ്മയും. ഈ കുടുംബം എങ്ങനെ ഈ കുന്നിൻ ചെരുവിൽ താമസം ആരംഭിച്ചു എന്ന ചോദ്യത്തിന് ദുരിതവും സങ്കടകരവുമായ ചരിത്രം പറയാനുണ്ട് ഇവർക്ക്. ജീവിതത്തിലെ നല്ല കാലം, നഷ്ടപ്പെട്ടതിൻ്റെ വേദനകൾ ഇപ്പോഴുമുണ്ട് രാഘവേട്ടൻ്റെ കണ്ണുകളിൽ. ദുർഘടമായ ഈ കുന്നിൻ ചെരുവിൽ രാഘവേട്ടനും കുടുംബവും എത്തിച്ചേർന്നതിന് പിന്നിലെ കഥ ഇങ്ങനെയാണ്. 1983 ഏഴിമല നാവൽ അക്കാദമിക്കു വേണ്ടിയുള്ള കുടിയൊഴിപ്പിക്കൽ നടക്കുന്നത്. കൃഷിയും മത്സ്യബന്ധനവുമായി സ്വച്ഛമായി ജീവിച്ച രാമന്തളിയിലെ മനുഷ്യരെ മോഹന വാഗ്ദാനങ്ങളും തുച്ഛമായ നഷ്ടപരിഹാരവും നൽകി കുടിയിറക്കി. റോഡ്, കുടിവെള്ളം, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തുടങ്ങിയ വാഗ്ദാനങ്ങൾ നിരവധിയായിരുന്നു. ഒടുവിൽ കിട്ടിയതോ ജീവിതം ദുസ്സഹമായ ഏഴിമലയുടെ കിഴക്കൻ ചെരുവിലെ പാറയിടുക്കുകളിൽ 10 സെന്റ് സ്ഥലവും തുച്ഛമായ നഷ്ടപരിഹാരവും. രാമന്തളി പൂച്ചാൽക്കടപ്പുറത്ത് കൃഷി ചെയ്തു ജീവിച്ച രാഘവേട്ടൻ അങ്ങനെ കുന്നരുവിലെ കുന്നിൻ ചെരുവിലെത്തി കല്ലുവെട്ട് തൊഴിലാളിയായി ജീവിതം പുലർത്തി. ഇന്ന് ജീവിത സായാഹ്നത്തിൽ ഈ കുന്നിൻ ചെരുവിലെ ജീവിതം നരകതുല്യമെന്ന് പറയുന്നു രാഘവേട്ടനും ഭാര്യ പാർവമ്മയും. കുടിവെള്ളം, ലൈറ്റ്, പൈപ്പ് ഇട്ടരു, വീടെടുത്തരു, റോഡ് ഇതെല്ലാം ഞങ്ങൾ ആക്കിത്തരും. അന്ന് ഗവർമെൻറ് പറഞ്ഞ് വാഗ്ദാനത്തെ ഞങ്ങൾ ഇവിടുന്ന് ഒഴിയണം. ഞങ്ങൾ 14 ദിവസം സമരം ചെയ്ത് ജയിലുണ്ടായിരുന്നു ഞാൻ. അയ്യോ, അവിടുന്ന് ഞങ്ങൾ ഒന്നും ഇവരെ വാക്ക് കിട്ടും അവസാനം നോക്കുമ്പോൾ ഒന്നുമില്ല. നമ്മൾ സ്വന്തം കാട്ടിൽ പോയി കാട്ടു കൊല്ല കൊത്തി കൊടുത്ത് ചാപ്പാട്ടി പിന്നെ നേവി എൻ്റെ ചില്ലറ പൈസ എൻ്റെ അമ്മർ ഉണ്ടായി അത് ഓരോരുത്തെടുത്ത് ചെറിയൊരു വീടാക്കി. പിന്നെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തു. 3-4 കുറേ കൊല്ലം കേസും കൊണ്ട് നടന്നു. പ്രദേശത്ത് ഇപ്പോഴുമുണ്ട് ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഒന്നുമില്ലാതെ ദുരിത ജീവിതം തള്ളി നീക്കുന്നവർ. കലശക്കാരൻ രാഘവൻ്റെ കുടുംബം ഒരു ഉദാഹരണം മാത്രമാണ്. ഏഴിമല നാവിക അക്കാദമിക്ക് വേണ്ടി കുടിയൊഴിഞ്ഞു പോകേണ്ടി വന്ന നിരവധിയായ കുടുംബങ്ങളാണ് ഇപ്പോഴും ദുരിത ജീവിതം നയിക്കുന്നത്. നേവൽ അക്കാദമിക്ക് വേണ്ടി കുടിയൊഴിഞ്ഞു പോകേണ്ടി വന്നപ്പോൾ ഒട്ടനവധിയായ വാഗ്ദാനങ്ങളാണ് ഈ കുടുംബങ്ങൾക്കെല്ലാം അന്ന് സർക്കാർ തലത്തിൽ നൽകിയത്. അതിൽ പ്രധാനപ്പെട്ടത് സ്വന്തമായി വീടും കുടുംബത്തിലെ ഒരാൾക്ക് ജോലിയും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ്, വഴി ഇവയൊക്കെ ഒരുക്കി നൽകും എന്നായിരുന്നു. എന്നാൽ 10 സെന്റ് മാത്രം ലഭ്യമായി ഇപ്പോഴും ജീവിതം ദുരിതപൂർണമായി മുന്നോട്ട് പോകേണ്ടി വരുന്ന കുടുംബങ്ങൾ നിരവധിയാണ്. റോഡ് പോയിട്ട് ഒരു നല്ല വഴി പോലും പല കുടുംബങ്ങൾക്കുമില്ല. ഇക്കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ സർക്കാർ തലത്തിൽ ഇനിയെങ്കിലും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം ജയരാജ് വടവന്തൂർ, നെറ്റ്വർക്ക് ന്യൂസ്.